നമ്മുടെ സന്തോഷം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? മറ്റുള്ളവരുടെ നാവിൻ്റെ തുമ്പിലാണോ? ഒരുവൻ നമ്മെ മിടുക്കൻ അല്ലെങ്കിൽ മിടുക്കി എന്ന് വിശേഷിപ്പിച്ചാൽ നമുക്ക് സന്തോഷമാകുന്നു. ഒരുവൻ നമ്മെ മണ്ടൻ അല്ലെങ്കിൽ മണ്ടി എന്ന് സംബോധന ചെയ്താൽ നമുക്ക് ദേഷ്യവും നിരാശയും തോന്നുന്നു. എന്തുകൊണ്ടാണിത്? സത്യം പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളെന്ന വ്യക്തിയെ മറ്റൊരാളുടെ നാവിൻ തുമ്പിലെ അഭിപ്രായം മാത്രമാക്കി ചുരുക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അയാൾ നിങ്ങളെ മിടുക്കൻ എന്നോ മണ്ടൻ എന്നോ സംബോധന ചെയ്തോട്ടെ, അത് അയാളുടെ അഭിപ്രായം മാത്രമാണ്, അല്ലാതെ അത് നിങ്ങളല്ല. ശിഷ്യസമേതനായിരിക്കുന്ന ഭഗവാൻ ശ്രീബുദ്ധന്റെ അടുക്കൽ ഒരാൾ വന്നു. പരുഷമായ വാക്കുകളിൽ അയാൾ ശ്രീബുദ്ധനെ പുലഭ്യം പറയാൻ തുടങ്ങി. കേട്ടുനിന്ന പലർക്കും ഇത് സഹിക്കുവാൻ കഴിഞ്ഞില്ല. അവർക്ക് ഏറ്റവും ദുഃഖമുണ്ടാക്കിയ കാര്യം ഇത്രയും പരുഷമായ വാക്കുകൾ കേട്ടിരുന്നതല്ലാതെ ബുദ്ധഭഗവാൻ ഒരു ചോദ്യത്തിന് പോലും മറുപടി പറഞ്ഞില്ല എന്നതായിരുന്നു. ചീത്ത വിളിയും കഴിഞ്ഞ് വന്നയാൾ മടങ്ങിപ്പോയി. അപ്പോൾ ശിഷ്യന്മാർ ശ്രീബുദ്ധനോട് ചോദിച്ചു, ഇത്രയൊക്കെ പറഞ്ഞിട്ടും അയാൾക്ക് മറുപടി കൊടുക്കാതിരുന്നത് ശരിയായില്ല. ഇത് കേട്ടപ്പോൾ ബുദ്ധഭഗവാൻ പറഞ്ഞു, നിങ്ങളിലൊരാൾ എന്നെ കളിയാക്കാനായി നിലത്ത് കിടക്കുന്ന കുറച്ച് പട്ടിക്കാഷ്ടം കൊണ്ടുവന്നു എന്ന് കരുതുക. അത് ഞാൻ സ്വീകരിച്ചില്ലെങ്കിൽ അത് നിങ്ങളുടെ കൈകളിൽ തന്നെ ഇരിക്കും. അതുപോലെ അയാൾ പറഞ്ഞ പരുഷ വാക്കുകൾ ഞാൻ സ്വീകരിക്കുകയോ എന്നെ സ്പർശിക്കുകയോ ചെയ്തിട്ടില്ല. എൻ്റെ ഇന്ദ്രിയങ്ങൾ അവയെ സ്വീകരിച്ചിട്ടേയില്ല. കൊണ്ടുവന്നതുപോലെ തന്നെ അയാൾ അത് മടക്കിക്കൊണ്ട് പോയിട്ടുണ്ട്. ഇതുതന്നെയാണ് സ്ഥിതപ്രജ്ഞന്റെ സ്വഭാവം. ആരെങ്കിലും നമ്മെ ചീത്ത പറഞ്ഞാലോ പുകഴ്ത്തിയാലോ അതിനെ ഒരേ ഭാവത്തോടെ സ്വീകരിക്കുവാൻ മനസ്സുണ്ടായാൽ ജീവിതം സന്തോഷകരമായി. ആരുടെയെങ്കിലും നാവിൻ തുമ്പിലോ വസ്തുവിലോ അല്ല നമ്മളുടെ സന്തോഷം, അത് നമ്മുടെ ഉള്ളിൽ തന്നെയാണ്.